ഇന്ന് നമുക്ക് പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ എങ്ങനെയാണ് വൈറ്റ് സോസ് അഥവാ ഗാർലിക് സോസ് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നതെന്ന്. അതിനുവേണ്ടി നമുക്കിതിലേക്ക് 2 മുട്ട വേണം. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് മുട്ടയുടെ വെള്ള മാത്രമാണ് ആവശ്യമുള്ളത്. മുട്ടയുടെ മഞ്ഞ നമുക്കിതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമുക്കിത് മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കാം ആദ്യം. ഞാനിപ്പോൾ ഇതിവിടെ മുട്ടയുടെ വെള്ള സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ആദ്യം. ഇനി ഇതിലേക്ക് 3 വെളുത്തുള്ളി ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിവിടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് 1.5 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഒരുപാട് ഉപ്പ് ചേർക്കരുത്. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ആദ്യം ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മാത്രമായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതൊന്ന് ജസ്റ്റ് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കണം. 1/2 കപ്പിൽ പകുതി മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി പകുതിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ 1/4 കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി 1/4 കപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഇതിലേക്ക് ചേർക്കരുത്. അപ്പോൾ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ മാത്രം ചേർക്കാം. ഇനി ഇതുപോലെ ഈ യെല്ലോ ബട്ടണ് 3-4 പ്രാവശ്യം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും നമ്മൾ അരച്ചെടുക്കരുത്. ഇനി ബാക്കിയുള്ള ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പോ പഞ്ചസാര അതുപോലെ ലെമൺ ജ്യൂസൊക്കെ ഇനി ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് ചേർക്കാം. ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. 1 മിനിറ്റിൻ്റെ താഴെ നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും നമ്മൾ ഇത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സോസാണിത്. 2 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.